5 രൂപയ്ക്ക് അടിക്കാൻ പറ്റുമോ? ഞാൻ ഇവിടുന്ന് 10 രൂപയ്ക്ക് പണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വർക്കാവാത്ത അതോ തരാത്തയാണോ? ഇല്ല അല്ല പറ്റുമോ? ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ചാനൽ. ദിസ് ഈസ് ലാസ്റ്റ് വോയേജ്. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആയിട്ട് വീഡിയോ ഒന്നും ചെയ്യാതെ ഇരുന്ന് നമ്മളൊരു വീഡിയോ ഇന്ന് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ചൊരു റിയാക്ഷൻ രീതി ചെയ്തതാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ കുറച്ചൊരു ഫ്ലാഷ് ബാക്ക് കാണിച്ചു തരാം. ഞാൻ നേരത്തെ ഒരു ചെയ്തത് കൃത്യം ഇപ്പോൾ 1 വർഷമായി കാണും ആ ഒരു വീഡിയോ ആയിട്ട്. നമ്മൾ 10 രൂപയ്ക്ക് പെട്രോൾ അടിക്കുന്നത്. 10 രൂപയ്ക്ക് അടിക്കുമോ? 10 രൂപ എത്ര മിനിമം? എടാ 10 രൂപ എക്സ്ട്രാ പ്രീമിയം. 10 രൂപയ്ക്ക് പോകുന്നതെന്ന് വെച്ചാൽ 5 രൂപയ്ക്ക് പമ്പിൽ പോയി പെട്രോൾ ഒഴിക്കുകയാണ്. 5 രൂപയ്ക്ക്, വെറും 5 രൂപയ്ക്ക് കോയിൻ, 5 രൂപ കോയിൻ വെച്ചിട്ട്. ഓക്കെ, നമുക്ക് എങ്ങനെയുണ്ട് റിയാക്ഷൻസ് കാര്യങ്ങളൊക്കെ നോക്കാം. എൻ്റെ അടുത്തുള്ള കുറച്ച് പമ്പുകൾ തന്നെയാണ്. എന്നെ അവർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ബട്ട് എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയൊക്കെ ഉണ്ട് റിയാക്ഷൻസും കാര്യങ്ങളും നോക്കാം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പെട്രോൾ ഇങ്ങനെ കത്തിച്ചളയുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. എടാ പെട്രോളിന് ഇപ്പൊ എന്താ വില? സംസ്ഥാനത്ത് 100 കടന്ന പെട്രോൾ ചേട്ടാ 5 രൂപയ്ക്ക് അടിക്കുമോ? 5 രൂപ ആ അടിക്കാൻ പറ്റുമോ നമുക്ക്? താല്പര്യമില്ലല്ലേ? വേണ്ട, നോക്കിയിട്ടില്ലേ? എനിക്ക് നേരത്തെ ഒരു പമ്പിൽ നിന്ന് 10 രൂപയ്ക്ക് അടിച്ചായിരുന്നു. പറ്റത്തില്ല? ഇത് അടിച്ചാൽ വരത്തില്ലേ? ഇത് അടിച്ചാൽ വരുമോ? അത് നമുക്ക് അടിക്കാമല്ലോ. നീ എന്താ ആലോചിക്കുന്നത്? ഞാനൊരു ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എത്ര രൂപയ്ക്ക് മിനിമം അടിക്കാൻ പറ്റുമോ നോക്കുമായിരുന്നു. അടിക്കാൻ പറ്റുമോ നമുക്ക്? പിടി, അടിക്കാൻ പറ്റുമോ നോക്കട്ടെ. അതെന്ത് എത്ര കയറുമായിരിക്കും? 2 തുള്ളി 10 രൂപയ്ക്ക് അടിച്ചിട്ട് കിട്ടിയിട്ടില്ല. നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്? പറ്റുമോ? വർക്കാവത്തില്ല? ഇത് വർക്കാവാത്ത അതോ തരാത്തയാണോ? ഇല്ലേ? മിനിമം എത്ര? ആ, പക്ഷെ നേരത്തെ ഒരു പമ്പിൽ നിന്ന് എനിക്ക് 10 രൂപയ്ക്ക് തന്നായിരുന്നു. അതാ ചോദിച്ചത്. സന്തോഷമുണ്ട്, എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ. പെട്രോളിൽ 103 ഇല്ലേ? വേറെ പമ്പിൽ പോവാം. ശരി ചേട്ടാ, ജസ്റ്റ് ഞാൻ ഇത് നോക്കുക, ഏറ്റവും കുറവ് എവിടുന്ന് അടിക്കാൻ നോക്കിയതാ കേട്ടോ, വേറൊന്നുമല്ല. അങ്ങനെ ആദ്യത്തെ പമ്പിൽ നിന്ന് മൂഞ്ചി. നന്നായി. അപ്പോൾ ഗൈസ് 5 രൂപയ്ക്ക് തരത്തില്ല. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഓണറോട് പോയി ചോദിച്ചപ്പോൾ തന്നില്ല. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പ്രീവിയസ് വീഡിയോസ് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിക്ക് 10 രൂപയ്ക്ക് പെട്രോൾ അടിച്ച് തന്നിട്ടുണ്ട്. 2 പമ്പ് വരെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ 5 രൂപയ്ക്ക് തരത്തില്ല എന്നാണ് പറഞ്ഞത്. നമുക്കിനി അടുത്ത പമ്പുകൾ നോക്കാം. നമ്മുടെ ഇവിടെ ഇഷ്ടംപോലെ പമ്പുകളൊക്കെ ഉണ്ട്. ആ പുള്ളിക്കാരനെ നമുക്ക് എന്താ പറയാനാ, നമുക്ക് നിർബന്ധിക്കാനൊന്നും പറ്റത്തില്ല. കാരണം അവരവിടുത്തെ ജോലിക്കാരും കാര്യങ്ങളും അല്ലേ. അപ്പം നമുക്ക് ജസ്റ്റ് ഈ കാര്യങ്ങൾ അന്വേഷിക്കാന്നുള്ള ഒരു പുള്ളി അപ്പുറത്ത് നോക്കുന്നുണ്ട്. ഇവൻ ഏതാണ് ഇവനെന്തിന് ഇങ്ങനെ ഈ വണ്ടിയും വെച്ചിട്ട് ഇവൻ ശരിക്കും പറഞ്ഞാൽ ആ മെഷീനെ അടിച്ചാൽ വരുമെന്ന് തോന്നുന്നു 5 രൂപയ്ക്ക്. പക്ഷെ അവർക്ക് അവരുടെ ഓണർ ചോദിച്ചിട്ട് അവർ പറഞ്ഞ് അടിക്കത്തില്ലെന്ന് പറഞ്ഞു. മിനിമം 50 40 കണ്ടാണ് പുള്ളി പറഞ്ഞത്. അപ്പം നമുക്ക് അടുത്ത പമ്പിലോട്ട് പോവാം. നമ്മുടെ ചെന്നിത്തല മാന്നാർ ഏരിയയിലുള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് കൈവെക്കുക. നമ്മുടെ നാട്ടുകാരൊക്കെ ഉണ്ടോ നോക്കട്ടെ. അയ്യോ, ഒരു പാവം ചേച്ചിയാണല്ലോ. പെട്രോൾ ഇല്ലേ? അപ്പുറത്തുണ്ടോ? ലോഡ് ഇറക്കുവാണോ? പെട്രോൾ ഇല്ലേ?
ആണോ? ഓക്കെ ഓക്കെ. പറഞ്ഞില്ല നല്ല അടുത്ത സമയം പെട്രോൾ ഇല്ല. അപ്പൊ പ്രശ്നം ഗുരുതരമാണ്. ഇത് ഞാൻ പണ്ട് വീഡിയോ എടുത്തപ്പോ ഈ പമ്പ് ഇല്ലായിരുന്നു. ഇത് പുതിയ പമ്പാണ്, ഇപ്പൊ കുറച്ചാളായി തുടങ്ങിയിട്ടുള്ളേ. അവിടെ വെച്ച് എടുക്കാന്ന് വിചാരിച്ചപ്പോ തേഞ്ഞ്. ഇനി നമ്മൾ കേറിയ ഒരു പമ്പാണ് ഇവിടുത്തെ ഒരു റിലയൻസിന്റെ പമ്പ്. അവിടെ നോക്കാം, അപ്പുറത്തെ സൈഡ് അല്ലേ. ആ ഇവിടെ ഉണ്ടല്ലോ. ചേട്ടാ 5 രൂപയ്ക്ക് അടിക്കുമോ പെട്രോള്? 5 രൂപ. ആ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. നേരത്തെ ഇവിടുന്ന് എനിക്ക് 10 രൂപയ്ക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ 1 വർഷം മുമ്പ്. പറ്റുമോ ഇവിടെ? അല്ല, കഴിഞ്ഞവിടെ വേറൊരു ചേട്ടനുണ്ടായിരുന്നു, പുള്ളി എനിക്ക് ഓർമ്മയില്ല. അന്ന് എനിക്ക് അടിച്ചു തന്നായിരുന്നു, ഞാൻ 1 വർഷം മുമ്പ്. ഇപ്പൊ പിന്നെ പെട്രോൾ വില 103 ആയില്ലേ? 5 രൂപയ്ക്കാണെങ്കിൽ നമുക്ക് എത്ര, ഒരു 2-3 തുള്ളി കിട്ടും. ഇച്ചിരി കിട്ടത്തില്ലേ? പറ്റുമോ നമുക്ക് അടിക്കാൻ? പറ്റുമോ? ഞാൻ കഴിഞ്ഞ വേണ്ട അത് വേണ്ട. നമുക്ക് അടിക്കാൻ പറ്റുമോ ഒരു 5 രൂപയ്ക്ക്? നോക്ക് ചേട്ടാ, എനിക്ക് കഴിഞ്ഞ പമ്പിൽ തന്നില്ല. 5 രൂപയ്ക്ക് അടിക്കായില്ലേ? ശരിക്കും നമുക്ക് അടിക്കാൻ പറ്റും. കേറിയോ? പറ്റുന്നില്ല. ഓ അങ്ങനെ ഉണ്ടല്ലേ? ശരിയേട്ടാ, വെച്ചോ. ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ. നേരത്തെ 10 രൂപയ്ക്ക് അടിച്ച പമ്പിൽ ഇപ്പോൾ 5 രൂപയ്ക്ക് അടിച്ചിട്ട് സംഭവം കാണിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് പല നോർത്തിലൊക്കെ ഓരോരുത്തരൊക്കെ അടിച്ചേക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് അറിയത്തില്ല ഇനിയും ഇവിടുത്തെ പമ്പിൻ്റെ പ്രശ്നമാണോ, ഇനിയും അങ്ങനെ വല്ലതും ആണോ. ഇപ്പം ഞാൻ 10 രൂപയ്ക്ക് അടിച്ചതെന്ന് പറഞ്ഞാൽ മീൻസ് ആദ്യമായിട്ട് അടിക്കുന്ന ആളൊന്നും അല്ലായിരുന്നു കേട്ടോ. പക്ഷേ Z900 എനിക്ക് തോന്നുന്നു കേരളത്തിൽ മലയാളത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരാൾ ഒരു സൂപ്പർ ബൈക്കിൽ എനിക്ക് തോന്നുന്നു അങ്ങനെ അടിച്ചതെന്ന് എൻ്റെ ഒരു വിശ്വാസമാണ്. ഇത്തവണ അത് 5 രൂപ ആക്കിയിട്ടുണ്ട്. 5 രൂപയ്ക്ക് ഇപ്പോൾ 2 പമ്പിൽ കയറി ചോദിച്ചു, ഒരു പമ്പിൽ തരത്തില്ലെന്നാണ് പറഞ്ഞത്. മറ്റേ പമ്പിൽ അവർ കാര്യമൊക്കെ നോക്കി പുള്ളി ചിരിച്ച്. കാരണം പുള്ളി സത്യം പറഞ്ഞാൽ ഇവരുടെ മുഖത്തെ ചിരി കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷം. കാരണം ഇവർ ഇത്രയും തിരക്കിട്ട് നിൽക്കുന്ന ഒരു ടൈമിൽ നമുക്ക് അവരൊന്ന് സന്തോഷിപ്പിക്കുക. കാരണം ഭയങ്കര തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തില്ല. നമ്മൾ തിരക്കിട്ട സമയത്ത് അവരെ ഡിസ്റ്റർബ് ചെയ്യുന്ന മോശമല്ലേ. XP95 എത്ര കേട്ടോ? XP95 107 ഇല്ലേ ചേട്ടാ? ഇത് 5 രൂപയ്ക്ക് അടിക്കാൻ പറ്റുമോ? എന്തോ എങ്ങനെ നമുക്ക് മെഷീനിൽ വരത്തില്ലേ? മിനിമം എത്ര അടിക്കാൻ പറ്റുന്നേ? 1 ലിറ്റർ അല്ലെങ്കിൽ 50 രൂപ. പക്ഷെ 10 രൂപയ്ക്ക് എനിക്ക് അടിച്ചു തന്നായിരുന്നു മറ്റേ റിലയൻസിൻ്റെ പമ്പിൽ നിന്ന്. ഇവിടെ അടിക്കാൻ പറ്റുമോ? ഞാൻ 1 വർഷം മുമ്പ് 10 രൂപയ്ക്ക് അടിച്ചായിരുന്നു. 5 രൂപ അടിച്ചാൽ വരത്തില്ലേ? വരത്തില്ല ചേട്ടാ. എന്നാൽ ഇതൊരു 200 XP95. ആ, പെട്രോളിന് വില കൂടിയോണ്ട് നമുക്ക് അടിക്കാൻ പറ്റും. നമുക്ക് മിനിമം ഇപ്പം 50 രൂപയ്ക്ക് അടിക്കാൻ പറ്റത്തുള്ളൂ. പെട്രോളിന് വില കൂടിയോണ്ടാണോ? ആ അല്ല, സെറ്റ് ചെയ്യുന്നില്ല. പക്ഷെ കഴിഞ്ഞ വർഷമാണെങ്കിൽ എനിക്ക് 10 രൂപയ്ക്ക് തന്നായിരുന്നു. ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പ് തന്നെയായിരുന്നു. ആ, കിട്ടിയില്ല, പറ്റുന്നില്ല. അല്ല, ഞാൻ ഏറ്റവും കുറവ് എത്ര അടിക്കാൻ പറ്റുമെന്ന് നോക്കുമായിരുന്നു, അല്ലാതെ ഉണ്ടല്ല. ഒരു ലിറ്റർ വെച്ചോ?
50 രൂപയ്ക്ക് അടിക്കും. യെസ് ഗൈസ്, അതാണ് അവസ്ഥ ഗൈസ്. അപ്പോൾ ഈ പുള്ളി നമുക്ക് കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പിന്നെ 200 രൂപയ്ക്ക് XP 95 അടിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് മൈലേജ് കൂടുതൽ കിട്ടുമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. എന്ത് വേണേലും ഇതിന് വലിയ മൈലേജ് ഇതൊന്നുമില്ല, എല്ലാം നല്ല രീതിയിൽ ഊറ്റലാണ്. ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവും. ഓ, ഇവിടെ ഒന്നും ആരും ഇല്ല. അയ്യോ, നമുക്ക് XP 95 ഉണ്ടോ? 5 രൂപയ്ക്ക് അടിക്കാൻ പറ്റുമോ? 5 രൂപയ്ക്ക് അടിക്കാൻ പറ്റുമോ? ഞാൻ ഇവിടുന്ന് 10 രൂപയ്ക്ക് പണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. നെക്കി നോക്കാനാ? ആദ്യമായിട്ടാണോ? വരുമോ? വരുത്തില്ലെന്ന് തോന്നുന്നു. ആ, വരുമോ നോക്ക്. ആ, വരും 5 രൂപയ്ക്ക് കയറും. കയറിയിട്ടുണ്ട്. വളരെ ധാരാളം. എന്നാ ചേച്ചി പൈസ ഇന്ന് വേണ്ട മതി. മൈലേജ് ഭയങ്കര മൈലേജാ. ശരി ചേച്ചി, എന്നാ ശരി. കാര്യം 5 രൂപയ്ക്ക് മതി. കയറിയില്ല, അത് മതി. നമ്മൾ 3 പമ്പിൽ പോയിട്ട് കിട്ടിയില്ല. ആകെ 5 രൂപയുള്ളൂ. ഈ പമ്പ് മാത്രമേ തന്നുള്ളൂ. സത്യമായിട്ടും തന്നില്ല. ശരിയെന്നാ. തോന്നല്ലേ? അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി 5 രൂപയ്ക്ക് അടിച്ചിരിക്കുവാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ പമ്പിൽ നമുക്ക് കിട്ടും, കിട്ടാതെ പോകത്തില്ല. എടാ എന്താടാ, അവരൊക്കെ എന്തോ പറഞ്ഞ ഈ പമ്പിക്ക് തന്നില്ലേ? അത് 1 രൂപയ്ക്ക് വരെ അടിച്ചാൽ വരുന്ന ഞാൻ കണ്ടിട്ടുണ്ടോ? ആ, അതാണ് കണ്ട. ഇവരെനിക്ക് 5 രൂപ കറക്റ്റ് 5 രൂപ എന്ന് വെച്ചാൽ പോയിന്റ് എന്തോ കയറിയിട്ടുള്ളൂ. പക്ഷെ ഇവിടെ കിട്ടി. ഇവിടെ നമ്മുടെ പഴയ ചേച്ചി ഇല്ലായിരുന്നു. ചേച്ചിയോട്ടായിരുന്നു, കോവിഡ് ആയിരുന്നു, എന്നെ ഓടിച്ചേനെ അവസ്ഥയായിരുന്നു. എന്തുവാണേലും എല്ലാവർക്കും ചേച്ചിയുടെ സന്തോഷം. കറക്റ്റ് കാര്യമായിട്ട് പോട്ടെ, ഇനി വേണ്ടയാന്നൊക്കെ ചോദിക്കുന്നത് നമ്മുടെ വണ്ടിക്ക്. നമ്മുടെ വണ്ടിയുടെ അവസ്ഥ നമുക്കല്ലേ അറിയത്തുള്ളൂ. അമ്മാതിരി ദാരിദ്ര്യം പിടിച്ചാന്ന്. ശരിക്കും കയ്യിൽ പൈസ ഒന്നും ഇല്ല, പിന്നെ അങ്ങ് തട്ടിമുട്ടിയൊക്കെ പോകുന്നു, അത്രേ ഉള്ളൂ. പക്ഷേ 100 രൂപയ്ക്കൊക്കെ അടിക്കാനുള്ളതുണ്ട് കേട്ടോ. അവര് വിചാരിച്ചാണ് ഇത്രയും ദാരിദ്ര്യം പിടിച്ചവൻ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കനും കൂടെ നിൽക്കുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി കണ്ടൻസും ഐഡിയാസും ഒക്കെ എന്തെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് സെക്ഷനിൽ പറയുക. നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യപ്രകാരം നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ മറക്കണ്ട, വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കാരണം നമുക്ക് പുതിയ കണ്ടൻറ്റ് ചെയ്യണമെങ്കിൽ അറിയാലോ, നമുക്ക് അതിൻ്റേതായ ചിലവുകളും കാര്യങ്ങളും ഉണ്ട്. ഇതുപോലെ 5 രൂപയ്ക്ക് ഇനിയും ശരിക്കും അടിക്കേണ്ട അവസ്ഥ വരും എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം ആണ് ഈ ചാനൽ മുന്നോട്ട് പോകുന്നത്. സോ മാക്സിമം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം. ദിസ് ഈസ് ലാസ്റ്റ് വോയേജ്. സീ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. പീസ്. മ്യൂസിക് പടക്കങ്ങൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.